ഹായ് വിവേഴ്സ്, ഇന്ന് ഞാനിവിടെ ഒരു ചെറിയ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ കൂടുണ്ടാക്കുന്നതിൻ്റെ ഒരു ടെക്നിക്കാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഒരു പഴയ ഉപയോഗശൂന്യമായ ഒരു ഹോം തിയേറ്റർ ഉപയോഗിച്ച് എങ്ങനെ ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് ഒരു മനോഹരമായൊരു കൂടുണ്ടാക്കാം എന്നതാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. ഇതൊരു പഴയ ഹോം തിയേറ്ററാണ്. ഈ ഹോം തിയേറ്റർ നമ്മൾ ആ കൂടിൻ്റെ ഏകദേശം അളവനുസരിച്ച് കട്ട് ചെയ്ത് അതൊരു കൂടായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. നമ്മൾ കൂടിൻ്റെ അളവനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് അതിൻ്റെ അളവനുസരിച്ച് മുറിച്ച് ആ പീസ് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം മാറ്റുക. ശേഷം ഞാനത് കൂടായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. മനോഹരമായൊരു കൂട് റെഡി ആയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മുകൾ ഭാഗത്ത് ഒരു പീസ് വെച്ച് ഇവിടെ വിജാഗിരിയെല്ലാം ഫിറ്റ് ചെയ്ത് നമുക്ക് കുഞ്ഞുങ്ങളുടെ ആ വളർച്ചയുടെ ആ ഒരു ഘട്ടമൊക്കെ പരിശോധിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, മനോഹരമായൊരു കൂട് ഉപയോഗശൂന്യമായ ഹോം തിയേറ്ററിൽ നിന്ന് റെഡി ആയിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.